നമസ്കാരം. വൈദ്യുതി എക്സൈസ് മന്ത്രി വി സെന്തിൽ ബാലാജിയെ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. ഇപ്പോൾ വൻ അഴിമതി പണം കൈപ്പറ്റിയ സ്റ്റാലിന്റെ ഭയത്തെ പരിഹസിച്ച് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ അണ്ണാമലൈ വീണ്ടും രംഗത്തെത്തുകയാണ്. ഇതിന് തൊട്ടുമുമ്പിലത്തെ ഡി എം കെ ഭരണകാലത്ത് മെട്രോ അനുവദിക്കുന്നത് സ്റ്റാലിൻ 200 കോടി രൂപ കൈക്കൂലി വാങ്ങിയ കാര്യം ഈയിടെ പുറത്തുവിട്ടിരുന്നു. ഈ കേസിൽ സി ബി ഐ വാതിലിൽ മുട്ടുമെന്ന ഭയം സ്റ്റാലിനുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാടിനുള്ളിൽ കടക്കണമെങ്കിൽ സി ബി ഐ തമിഴ്നാട് സർക്കാരിന്റെ അനുമതി മുൻകൂർ വാങ്ങണമെന്ന നിയമം സ്റ്റാലിൻ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അണ്ണാമലൈ തുറന്നടിച്ചു. സി ബി ഐക്കുള്ള പൊതുസമ്മതം തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. ഇനി മുതൽ തമിഴ്നാട്ടിൽ അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് സി ബി ഐക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി തേടിയിരിക്കണമെന്നതാണ് പുതിയ നിയമം. തമിഴ്നാട് വൈദ്യുതി മന്ത്രി വി സെന്തിൽ ബാലാജിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത നടപടിക്ക് പിന്നാലെയാണ് എം കെ സ്റ്റാലിന്റെ പുതിയ തീരുമാനം. വിവിധ അഴിമതി കേസുകളിൽ ഭാവിയിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടികൂടിയേക്കാമെന്ന ഭയം മൂലമാണ് ഈ നീക്കം നടത്തിയിരിക്കുന്നതെന്നാണ് പരക്കെയുള്ള സംസ്ഥാനം. ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയെന്ന കേസിലാണ് വൈദ്യുതി മന്ത്രി വി സെന്തിൽ ബാലാജിയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇതിനെ തുടർന്ന് തമിഴ്നാട് സെക്രട്ടേറിയറ്റിനുള്ളിലും മന്ത്രിയുടെ ചെന്നൈയിലെ ഔദ്യോഗിക വസതിയിലും കരൂരിലെ വീട്ടിലുമടക്കം 6 ഇടങ്ങളിൽ ഇ ഡി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മന്ത്രിയുടെ സഹോദരന്റെയും അടുത്ത സഹായിയുടെയും ഓഫീസുകളിലും റെയ്ഡ് നടത്തി. മന്ത്രിയെ അദ്ദേഹത്തിന്റെ റെസിഡൻഷ്യൽ ഓഫീസിനുള്ളിൽ 18 മണിക്കൂറോളം വരെ ചോദ്യം ചെയ്യുകയും ഉണ്ടായി. അതേസമയം സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്ത നടപടി രാഷ്ട്രീയ പകപോക്കലാണെന്നും ഡി എം കെയെ പ്രകോപിപ്പിക്കരുതെന്നും ബി ജെ പിക്ക് മുന്നറിയിപ്പ് നൽകുന്ന മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ബി ജെ പി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി സ്റ്റാലിൻ തന്റെ പരിധി ലംഘിച്ചിരിക്കുകയാണെന്ന് തുറന്നടിച്ച് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും രംഗത്തെത്തി. കനിമൊഴിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലും മുഖ്യമന്ത്രി ഇത്രയും ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. പൊതുസമൂഹം പറയുന്നത് പോലെ സെന്തിൽ ബാലാജി ഡി എം കെയുടെ ട്രഷററാണെന്ന് മാത്രമാണ് ഇത് കാണിക്കുന്നത്. വീഡിയോ പ്രസ്താവനയിലൂടെ എം കെ സ്റ്റാലിൻ പരിധി ലംഘിച്ചുവെന്നും അണ്ണാമലൈ തുറന്നടിക്കുകയുണ്ടായി. അതേസമയം ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ കുറച്ചു നാളുകൾക്ക് മുൻപ് പുറത്തുവിട്ട ഡി എം കെ ഫയൽസിൽ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ഡി എം കെ നേതാക്കളുടെ വൻ അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നത്. മാത്രമല്ല സ്റ്റാലിന്റെ മകനും മരുമകനും കൈക്കൂലി പണം എവിടെയാണ് ഒളിപ്പിച്ചു വയ്ക്കുന്നതെന്നറിയാതെ വിഷമിക്കുകയാണെന്ന് തമിഴ്നാട് ധനമന്ത്രി പളനിവേൽ ത്യാഗരാജൻ ഒരു ജേർണലിസ്റ്റിനോട് സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യവും വിവാദമായിരിക്കുകയാണ്. ഈ കേസുകളിലെല്ലാം ഏത് നിമിഷവും സി ബി ഐ അന്വേഷണം വന്നേക്കാമെന്ന ഭയമാണ് സി ബി ഐയുടെ പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള നിയമത്തിന് പിന്നിലെന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംസാരം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. പവർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ 9099055135.